പച്ചക്കറി വിൽക്കാനുള്ളതാണോ? അല്ല ടീച്ചറെ, ഇതൊക്കെ ഓരോരുത്തർ കൊടുക്കാനുള്ളതാ. നമ്മൾ ഉണ്ടാക്കുന്ന സാധനം ഓരോരുത്തർ കൊടുക്കുമ്പോഴാണല്ലോ കൃഷിക്കാർക്ക് സന്തോഷം, അല്ലേടോ? അതന്നെ. ഞാൻ ഹംസയെ ഒന്ന് കാണാനിരിക്കായിരുന്നു. എന്ത്? ഷംന പഠിക്കാൻ നല്ല മിടുക്കുക. ഇടക്കിടക്ക് വരുന്ന പനിയും ഛർദിയും അവളെ വല്ലാതെ അസ്വസ്ഥതയാക്കുന്നുണ്ട്. നമുക്ക് അവളെ നല്ലൊരു ഡോക്ടറെ കാണിക്കണം. ഓളെ കാണിക്കാത്ത ഡോക്ടർമാരില്ല, ചെയ്യാത്ത ടെസ്റ്റുകളില്ല, എന്താ ചെയ്യാ? ഇതാണ് കൊണ്ടിരിക്കുന്നത് ടീച്ചറെ. അതാ, ഇതിനകത്തൊന്നുമില്ല. വാസു, മോളെ കാര്യത്തിൽ നമ്മളിപ്പം ഇനി എന്താ ചെയ്യുക? എന്നാ പോലെ. വാസു പോലെ, ഇന്ന് കോൽകളില്ലേ? ഏയ്, ഞാൻ ഏതായാലും ഇല്ല, നിങ്ങൾ പോയിക്കോളി. അതെന്ത് പണിയാ? വാസു അച്ഛൻ ഇല്ലാന്ന്. ഉപ്പച്ചിയെ, ഞാൻ വാസു അച്ഛന്റെ അടുത്ത് നിന്നോളാം. അതെന്തേ? ഭയങ്കര തലവേദന. ഞാൻ എല്ലാരോടും പറഞ്ഞു, അന്നീ കൂട്ടി ചെല്ലാന്ന്. തലവേദന തലവേദന, പരീക്ഷ ഒക്കെ കഴിഞ്ഞില്ലേ? ഇനിയിപ്പെന്താ? വാസോ, ഞങ്ങൾ പോയിട്ടാ. ആ, നിങ്ങൾ ഉസാറാക്കി, കോൽക്കളി നടക്കട്ടെ. നടക്ക് നടക്ക്. കോൽക്കളി കണ്ട തലവേദന കട മാറിക്കിട്ടു ട്ടാ. അതിനകത്തും വലിയ തലവേദന ഒന്നല്ല. ഒന്ന് വേഗം പിടിയേ, കുട്ടിക്ക് എന്തോ പറ്റി. ഞാൻ മരിക്കും ഉപ്പച്ചിയെ. എനിക്ക് പഠിച്ച് വലിയൊരാളാവണം. ഉപ്പച്ചിക്ക് ഞാൻ മാത്രല്ല ഉള്ളു ഉപ്പച്ചിയെ. ഉപ്പച്ചിയെ, എനിക്ക് ഇനിയും ജീവിക്കണം ഉപ്പച്ചിയെ. ഞാൻ ഇതുവരെ പറഞ്ഞതിൽ നിന്നും നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണുമല്ലോ. ഇനി ഒട്ടും വൈകണ്ട. എന്റെ സേനാബി മരണക്കിടക്ക് നിന്നെ ഏൽപ്പിച്ചു പോയ അവളെ ഈ കോളെ കിട്ടണം. ഓളില്ല നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂല. നിങ്ങൾ സമാധാനിക്കൂ. അവളുടെ രോഗം മുൻകൂട്ടി കണ്ടെത്താൻ സാധിച്ചില്ല എന്നതാണ് പ്രശ്നം. നമ്മുടെ നാട്ടിലെ പ്രധാന പ്രശ്നം അത് തന്നെയാണ്. അവൾ ഇപ്പോൾ തന്നെ നല്ലൊരു ഹോസ്പിറ്റലിൽ എത്തിക്കണം. നല്ല പണവും വേണ്ടി വരും. വാസു, കൂടപ്പുറ പോലെ കഴിഞ്ഞാൽ നമ്മൾ പോരണ്ട താക്കോല. ഇത് പിടി, ഇക്ക 5 സെന്റ് പൊറി മാത്രമല്ലേ ഉള്ളൂ. ഇതെങ്ങനെങ്കിലും വിറ്റോ പണയം വെച്ചോ പൈസ ഉണ്ടാക്കി നമ്മളെ മോളെ കൊണ്ട് പോവാ. കുട്ടിനെ വേണം. എന്ത് നല്ല മനുഷ്യനാണ് ഈ ഹംസ. ഓനാണല്ലോ ഈ ഗതിയൊക്കെ വന്നത്. ഓന്റെ പെണ്ണോക്ക് ഇതേ ക്യാൻസർ തന്നെയാണ്. ഗർഭപാത്രത്തിലെ ഇനി പ്രശ്നം ഉണ്ടായില്ലേ?
ഡോക്ടർമാർക്ക് കണ്ടുപിടിച്ചാൻ പറ്റിയില്ല. ഈ വീടിപ്പോ നാളെ മറ്റന്നാളായിട്ട് ഒഴിഞ്ഞു കൊടുക്കണം, ഒക്കെ പോയി. ഉപ്പച്ചിക്ക് ഞാൻ മാത്രല്ല ഉള്ളു ഉപ്പച്ചിയെ. ഇത് നമ്മളെ സമനുമുള മുടിയ വാസത്തിന് ഏൽപ്പിക്കാൻ വേണ്ടി എന്റെ കൈ തന്നതാ. ശംനമോളുടെ റിസൾട്ട് ഇന്നലെ വന്നു. നമ്മുടെ സ്കൂളിന്റെ അഭിമാനായിരുന്നു ഓളെ റിസൾട്ട്. എന്താ ചെയ്യാ, ഉമ്മച്ചിക്ക് ഇത്തിരി വെള്ളം കൊടുക്ക്. ഇത് തുറക്ക്, കുടിച്ചോളി. ഞാൻ അവിടെ തിരക്കിയിരുന്നല്ലോ. ഇതൊക്കെ ആരോ ഉമ്മ? ഇതാ നിങ്ങളുടെ ടെസ്റ്റ് റിപ്പോർട്ട്. പേടിക്കാനൊന്നുമില്ല, ഒന്നാമത്തെ സ്റ്റേജ് ആണ് കേട്ടോ. പൂർണ്ണമായിട്ട് ചികിത്സിച്ചാൽ എല്ലാം ഭേദമാകും. അൽഹംദുലില്ലാ. പേടിക്കാനൊന്നുമില്ല മോനെ. മോനെ ഉമ്മക്കൊരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങളെന്ത് ഭാഗ്യവതിയാണ്, ഇങ്ങനെയൊരു സ്ഥാപനം ഇവിടെ ഉണ്ടായതുകൊണ്ട് ആദ്യമേ തന്നെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലേ. നമ്മുടെ ഇവിടുത്തെ എം എൽ എയുടെ ഒരു ജീവിത അഭിലാഷമായിരുന്നു ഈ സ്ഥാപനം. അദ്ദേഹത്തിന്റെ ഉപ്പയ്ക്കും തന്റെ പൊന്നും മോൾക്കും ഈ മാരകമായ അസുഖം ബാധിച്ചപ്പോൾ അദ്ദേഹം എടുത്തൊരു ദൃഢപ്രതിജ്ഞയായിരുന്നു ഈ സ്ഥാപനം. കേരളത്തിലെ 140 മണ്ഡലങ്ങൾക്കും മാതൃകയായി അദ്ദേഹം ഇത് പൂർത്തിയാക്കി. ഈ ക്യാൻസർ എന്ന മഹാരോഗം എത്രയെത്ര കുടുംബങ്ങളെയാണ് തകർത്തത്. ഇത് കണ്ടുപിടിച്ച് തുടക്കത്തിൽ തന്നെ തടയാൻ കൂടി തന്നെയാണ് ഈ സ്ഥാപനം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതുപോലൊരു സ്ഥാപനം ഉണ്ടായിരുന്നെങ്കിൽ കരയില്ലപ്പാ.
നിങ്ങളെപ്പോലുള്ളവരുടെ സങ്കടം തീർക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ സ്ഥാപനം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്? ഇല്ല ഇല്ല, ഞാൻ എനിക്കറിയില്ല. എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട ഒരു ഉപ്പയാ ഞാൻ. എന്റെ ശംനുപോൾ ഓർമ്മക്ക് ഈ സ്കൂൾ ഭാഗം തൂക്കിപ്പിടിച്ച് നടക്കുക. ഞാൻ തിരിച്ചു പോവാ. ഈ സ്ഥാപനത്തിന്റെ മഹത്വം പാടി ഈ നാട് മുഴുവൻ ഞാൻ കോൽക്കളി കളിക്കും. ആ